കുറച്ച് മോഡേൺ ചിന്താഗതിയുള്ള ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ അത് ഓപ്പണായി സംസാരിക്കണേ. വെടിവെക്കുന്ന സീനൊക്കെ ഉണ്ടല്ലോ, റിയൽ ലൈഫിൽ അങ്ങനെ വെടിവെച്ചിട്ടുണ്ടോ? പെട്രോൾ ടാങ്കിനടുത്ത് തീപ്പെട്ട് വെട്ടി വരുന്ന റാസ്കൽ ഉണ്ടല്ലോ, റിയൽ ലൈഫിൽ അങ്ങനെ വെടിവെച്ചിട്ടുണ്ടോ? റിയൽ സമയത്ത് തോക്ക് പിടിച്ച് വെടിവെച്ചിട്ടില്ല. ഒരു മാറ്റവും ഇല്ലല്ലോ. തോക്ക് പിടിച്ച് വെടിവെച്ചിട്ടില്ല. അങ്ങനത്തെ വെടിവെക്കേണ്ട അവസരങ്ങളിൽ ഈ തോക്ക് അന്വേഷിച്ചു പോലല്ലോ പണി. ഈ എക്സ്പീരിയൻസ് ഇല്ലാത്ത കാര്യത്തിൽ സംസാരിക്കാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു കാര്യം എന്താ? ലൈഫിൽ ഏറ്റവും കൂടുതൽ പേടിയുള്ള കാര്യം വെടിവെക്കാൻ പോണ സമയത്ത് ഉണ്ട തീർന്നു പോകുന്നു. അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്. കൺട്രിമാൻ വെടിവെക്കാൻ പോണ സമയത്ത് ഉണ്ട തീർന്നു പോകുന്നു. എന്തെങ്കിലും പറഞ്ഞാ അതും പറഞ്ഞ ചിണിച്ചോണങ്ങി ഇരുന്നോണം. എല്ലാം വേറെ രീതിയിലേ ചിന്തിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെന്തിരിച്ചിരിക്കുന്നല്ലേ. അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം. അങ്ങോട്ട് ഇറങ്ങിയില്ലേ. ശൈജേറിന് ആരും അറിയാത്തൊരു ഹിഡൻ ടാലന്റ് ഉണ്ടോ? ഉണ്ട്. എനിക്കാ അത് ചിലപ്പോ വലുതാവുകയും ചെറുതാവുകയും ചെയ്യാം. വൃത്തികേട് പറയാത്ര വൃത്തികെട്ടവനെ. നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ? അത് ചിലപ്പോ വലുതാവുകയും ചെറുതാവുകയും ചെയ്യാം. അയ്യോ ഇച്ചിച്ചി, അങ്ങനെ പറയാൻ പാടില്ല. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് പാമ്പെന്നാ പറയുന്നത്. രോഗമാണെന്നല്ല. കണ്ണില്ലേ ഞാൻ പറഞ്ഞത്, അക്ഷരം മാറിയൊന്നുമില്ലല്ലോ. അതിന് കണ്ണ് ചില വ്യത്യാസങ്ങൾ സംഭവിക്കാവുന്നതാണ് അക്ഷരങ്ങളിൽ. മിണ്ടരുത്, ഇനി ഒരു അക്ഷരം മിണ്ടിയ അടിച്ചു തന്റെ പല്ല വെക്കും അക്ഷരങ്ങളിൽ. വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനം അല്ലേ. തനിക്ക് താല്പര്യമുണ്ടോ സംസാരിക്കാൻ? തൽപരകക്ഷിയല്ല ഞാനിപ്പോ. ഇത് കൊടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ചാണ് അത്ര നേരം. തനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവും എന്നുള്ളത് ഞങ്ങൾക്കറിയാം. എത്ര തവണ ഇന്റർവ്യൂല് ഞാൻ പറഞ്ഞു എല്ലാ ഇന്റർവ്യൂ ചോദിക്കാം. പ്രതീക്ഷയും പൊലിഞ്ഞു. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചൂണ്ട, ആർക്ക് വേണം? ഇതെങ്ങനെ സാധിക്കുന്നു? ഈ ത്രീ വേ ലവ് ഞാൻ മാറിത്തരാം. കഥ നല്ല ഏജന്റ് എല്ലാവർക്കും. എങ്ങനെയുണ്ട് പെർഫോമൻസ്? എങ്ങനെയുണ്ട് പെർഫോമൻസ്? പട്ടി പറഞ്ഞാലോ? എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിന്തിരിവോ.